വെൽക്കം ബാക്ക് ടു Nuseef Tech Vlog ചാനൽ. Nuseef Tech Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് realme buds 2ന്റെ ഒരു earbuds ആണ്. ഇത് realme buds 1ന്റെ അപ്ഗ്രേഡ് വെർഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ഓവറോൾ ലുക്ക്, ക്വാളിറ്റി, പ്രൈസ് എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോസിലോട്ട്. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ റിയൽമിയുടെ ഏറ്റവും പുതിയ മോഡലായ റിയൽമി ബഡ്സ് 2 എന്ന മോഡലിൻ്റെ ബോക്സ്. ഇത്തരത്തിലാണ് വരുന്നത്. നല്ല പ്രീമിയം പാക്കിംഗ് ആട്ടോ. അതിൽ കിടിലം പാക്കിംഗ് ആണിത്. കാണാനൊക്കെ നല്ല രസമുണ്ട് ഈ പാക്കേജ്. പിന്നെ ഉള്ളിലുള്ള പ്രോഡക്റ്റും മോശമല്ല, അതും നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു സ്ക്വയർ ബോക്സിലായിട്ടാണ് ബാക്കി ഇതിൻ്റെ ഐറ്റംസുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്കൊന്ന് നോക്കാം. ഈ പാക്കിങ്ങിനകത്ത് ഡിഫറെൻറ്റ് സൈസിലുള്ള ഒരു 4 ബഡ്സ് വേറെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഈ ഇയർബഡ്സിൻ്റെ പ്രൈസ് അറിഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങൾക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത് 799 എന്നാണ്. പക്ഷെ അത്ര ഇല്ല, 599 ആണ് ഇത് നമുക്ക് കിട്ടിയ പ്രൈസ്. ഇനി നമ്മുടെ ഇയർഫോൺ ഒന്ന് പുറത്തേക്ക് എടുക്കാം. വേറെ ഈ ബോക്സിനകത്ത് വരുന്നത് പ്രത്യേകിച്ച് ഒന്നുമില്ല. എക്സ്ട്രാ പെയറായിട്ടുള്ള ബഡ്സും പിന്നെ യൂസർ മാനുവലിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷനും, ഒരു ചെറിയ ഡോക്യുമെൻറ്റേഷൻ, ഇത്ര തന്നെ ഉള്ളൂ ബോക്സിനകത്തുള്ളത് കേട്ടോ. ഇനി നമ്മുടെ ഇയർഫോണിൻ്റെ ഇയർബഡ്സ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കിൽ തന്നെ ഒരു യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഇയർബഡ്സ് പീസ് ഉള്ളത്. ഇനി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വയറിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി വയർ തന്നെയാണ്, റബ്ബർ കോട്ടിങ്ങോട് കൂടിയ. അതിനോടൊപ്പം തന്നെ ഒരു കൺട്രോൾ ബാർ കാണാം. നല്ല പ്രീമിയം ലുക്കുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കൺട്രോൾ ബാർ. ഇതിൽ വോളിയം അപ്പ് ഡൗൺ ബട്ടൺ, പിന്നെ സെൻട്രലായിട്ട് ഒരു മൾട്ടി ഫങ്ഷണൽ സ്വിച്ചും കൂടി ഉണ്ട്. അതിൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. സോങ് പ്ലേ ചെയ്യുക, പോസ് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക, അതിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പ്രസ്സിങ് ചെയ്ത് നമുക്കത് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന യെല്ലോ നിറത്തിലുള്ളതാണ് കേബിൾ ഓർഗനൈസർ. ഇത് കേബിൾ ചുരുട്ടി വെച്ച് അത് ടാഗ് ചെയ്യാനുള്ളതാണിത്. അപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ ഈ ടാഗ് നമുക്ക് ഉപകാരപ്പെടും. ഇയർഫോണിൻ്റെ ജാക്കിന്ന് ജംഗ്ഷൻ വരെ വരുന്ന ഭാഗം വരെ നൈലോൺ കോട്ടിങ്ങും ജംഗ്ഷനിൽ നിന്ന് ട്വിസ്റ്റായി മാറുന്ന 2 ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വയറുകളിൽ റബ്ബർ കോട്ടിങ്ങുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇയർബഡ്സിനകത്ത് മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഇയർഫോൺ യൂസ് ചെയ്യാത്ത സമയത്ത് നമുക്കത് ജോയിൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മാഗ്നറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നോയിസ് ക്യാൻസലേഷനുള്ള 2 ഹോൾസും ഈ ഇയർബഡ്സിലുണ്ട്. ഇത് ഈ ഇയർഫോണിൻ്റെ 3.5 mm കണക്ടറാണ്. ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. ഇത് എൽ ഷേപ്പ് ആയിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു എന്ന് തോന്നുന്നു. കാരണം എൽ ഷേപ്പ് ആകുമ്പോൾ ഡാമേജ് വരാൻ കുറച്ച് സാധ്യത കുറവാണ്. പിന്നെ ഈ ഇയർഫോണിൻ്റെ ചെവിയിലുള്ള ഫിറ്റിങ്സ് അത് നല്ല അടിപൊളിയായിട്ട് ഫിറ്റായിരിക്കുന്നുണ്ട്. ഒന്ന് ഇളകി കഴിഞ്ഞാലോ ഒന്ന് ഊരിച്ചാടുന്നൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ഫിറ്റായിരിക്കുന്നുണ്ട്. സാധാരണ ഇയർഫോണിനെക്കാട്ടും ഇതിൻ്റെ ബഡ്സിൻ്റെ ഭാഗം കുറച്ച് ആംഗിളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഫിറ്റിങ്സ് പെർഫെക്റ്റ് ആണ്. ഈ ഇയർഫോൺ ഞാൻ മൊബൈലിൽ കണക്ട് ചെയ്തൊരു 3-4 സോങ്ങൊക്കെ പ്ലേ ചെയ്ത് നോക്കിയായിരുന്നു. നല്ല കിടിലം ശബ്ദമാട്ടോ ഇതിന്. അടിപൊളി സൗണ്ടാണ്, ഒന്നും പറയില്ല, വാക്കുകളില്ല പറയാൻ, അത്രയ്ക്ക് കിടിലം സൗണ്ടാണ്. പിന്നെ ബാസിലാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. ബാസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് റിയൽമി ബഡ്സ് 2ൻ്റെ ഡീറ്റെയിൽസുകൾ. വീണ്ടും പുതിയൊരു ഡിഫറെൻറ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും Nuseef Tech Vlog സൈനിങ് ഓഫ്.